നമസ്കാരം. ഏതൊരു മലയാളിയുടെയും മനസ്സിൽ മധുരിക്കുന്ന ഓർമ്മയാണ് ഓണം. നിരവധി ഉത്സവങ്ങൾ നാം ആഘോഷിക്കുന്നുണ്ടെങ്കിലും എല്ലാ മതസ്ഥരും ഒരുപോലെ ആഘോഷിക്കുന്ന മതമൈത്രിയുടെ സന്ദേശം പകരുന്ന നമ്മുടെ ദേശീയ ഉത്സവം, അതാണ് ഓണം. മഹാബലി ചക്രവർത്തി കേരളത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നിറച്ച ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മയാണ് നാം ഇന്ന് ആഘോഷിക്കുന്ന ഓണം. സത്യം, നീതി എന്നീ ആദർശങ്ങൾക്കായി വാമനന്റെ മുമ്പിൽ വിനീതനായി ആത്മബലി നടത്തിയ മഹാബലി തമ്പുരാൻ ഓരോ കേരളീയന്റെയും ആവേശമായിരിക്കണം. കാലം കുറെ കഴിഞ്ഞിട്ടും മാറിയ കോലത്തിലാണെങ്കിലും എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുന്നു. മാവേലി തമ്പുരാന്റെ കാലത്തെ സത്യവും നീതിയും പലയിടത്തും നഷ്ടപ്പെട്ടെങ്കിലും അതൊക്കെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഓണം ശരിയായ അർത്ഥത്തിൽ തന്നെ ആഘോഷിക്കാം. പൂക്കൾ നിറഞ്ഞ പുരയിടങ്ങളും മനോഹരമായ വയലുകളും ജലാശയങ്ങളും ഗ്രാമഭംഗിയുമൊക്കെ അപ്രത്യക്ഷമായെങ്കിലും ഓണനാളിലെങ്കിലും നാം ഇതൊക്കെ വീണ്ടും മനസ്സിലേക്ക് എത്തിക്കുന്നു. ഡിജിറ്റൽ യുഗം അപഹരിച്ച നാടൻ കളികളും ആധുനികതയ്ക്ക് അവധി കൊടുത്ത് കേരള കലകളും ആസ്വദിക്കാൻ വർഷത്തിൽ ഒരു ദിവസം മലയാളികൾ ഇന്നും മാറ്റിവെക്കുന്നത് ഓണത്തിന് നാം കൊടുക്കുന്ന പ്രാധാന്യം എത്രയെന്ന് വിളിച്ചോതുന്നു. അണുകുടുംബങ്ങളിലേക്ക് ഒതുങ്ങിപ്പോകാൻ വികൃത കാട്ടുന്ന നാം ഓണം ദിവസമെങ്കിലും എല്ലാവരോടുമൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു. കമ്പോളവൽക്കരിച്ച ഓണാഘോഷമാണ് കഴിഞ്ഞ കുറെ കാലമായി നാം കണ്ടുവരുന്നത്. ഓണം എന്നാൽ കോടികളുടെ ബിസിനസ് നടത്താനുള്ള ഒരു അവസരമായി പലരും കാണുന്നു. കാണം മിറ്റും ഓണം ഉണ്ണണം എന്നീ പഴഞ്ചൊല്ലിന്റെ പ്രസക്തി തന്നെ ആധുനിക കേരളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഈ സമൃദ്ധിയിലും ഒരു നേരത്തെ ആഹാരം ലഭിക്കാൻ വകയില്ലാത്ത സഹജീവികളെയും നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. മാവേലി തമ്പുരാന്റെ കേരളത്തിൽ എല്ലാവരും തുല്യരായിരുന്നെങ്കിൽ അത്തരം ആശയം തന്നെ ഇന്ന് അപ്രസക്തമാക്കപ്പെട്ടിരിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളും സാമ്പത്തിക മാന്ദ്യവും ഇപ്പോ ഇതാ കൊറോണ എന്ന മഹാമാരിയും മനുഷ്യർക്കിടയിലെ അന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഓണത്തിന്റെ നിറം കെടുത്തിയത് പ്രകൃതി ദുരന്തങ്ങളാണെങ്കിൽ ഈ വർഷം കൊറോണ നമ്മെ മാസ്ക് ഇട്ട് അകറ്റി നിർത്തിയിരിക്കുന്നു. കൂട്ടായ്മകളുടെ ഓണാഘോഷം നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് നാം എല്ലാവരും. പരസ്പരം കാണാനാകാതെ, ഒന്ന് മനം തുറന്ന് ചിരിക്കാനാകാതെ, പൂക്കളത്തിന്റെ വർണ്ണഭംഗികളില്ലാതെ, ഓണക്കളികളുടെ ആരവങ്ങളില്ലാതെ, ഓണക്കോടിയുടെ പുതുമണമില്ലാതെ, അകലങ്ങളിലിരുന്ന് ഹൃദയം ചേർത്തുകൊണ്ട് നമുക്ക് ഈ ഓണം ഓർമ്മയിൽ സൂക്ഷിക്കാം. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നന്ദി. മാവേലി തമ്പ്രാന്റെ വരവായാൽ തിരുവോണം, മാലോകരെല്ലാരും ഒത്തൊരുമിച്ചൊരു ഓണം. പൊൻചിങ്ങം വന്നു പിറന്നേ പൊൻവേലിൽ കട്ടമെതിച്ചേ, പൊന്നമ്പല നടകൾ തുറന്നേ പൊൻകണി നിറയുമൊരുത്സവമായി. പൊന്നോണച്ചോറുണ്ണാനായി നീവായോ പെണ്ണേ, പൊൻവയറു നിറച്ചു തരാമൊരു പൊന്നോണച്ചോറുണ്ണാൻ വാ.